ഹായ് ഫ്രണ്ട്സ്, മാസ്റ്റർ മീഡിയ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു നമ്മളൊരു തേക്ക് പണിയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ചെറിയ തേക്കാണ്, നമുക്കത് വിശദമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ സുരേഷേഷനുണ്ട്, പിന്നെ ഇത് മേടിച്ചിരിക്കുന്ന മുതലാളിയാണ് ഡിക്സൺ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് മരം ആവശ്യമുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അദ്ദേഹമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. എത്ര വലിയ മരം, ഈട്ടി, തേക്ക്, തമ്പകം, ആഞ്ഞിലി, പ്ലാവ്. അപ്പോൾ നമുക്കിന്ന് പണി തുടങ്ങിയാലോ. ഇതാണ് ഒരു തേക്കണേ. ഇത് കമ്പിറക്കി ചെറുതായിട്ടൊക്കെ മുറിച്ചിറക്കാൻ പറ്റുള്ളൂ. താഴത്തേക്ക് ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. അപ്പോൾ അത് നോക്കിയും കണ്ടും ഈ ഒരു സ്പേസിൽ നടക്കുള്ളൂ. ഓക്കെ, തുടങ്ങാം. ഇലയില്ലാത്ത കാരണം പുള്ളിയായിരുന്നു ആദ്യം എൻ്റെ ഹെൽപ്പർ. ഞങ്ങള് അല്ല, ഇത് പുള്ളി വലിയ വലിയ പണിക്കാരനാണ്.
അങ്ങനെ നമ്മൾ തലപ്പണി കഴിച്ചു എന്ന് പറയാം. ഇനി ഇതിനെ ഒരു ഇട കൊടുത്ത് നമുക്ക് ഇറക്കണം. ഇതാണ് അടി. ഇപ്പോൾ ചാടിയത് കണ്ടത് ആ കമ്പേ തട്ടി. ഇപ്പോൾ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ബാക്കിലേക്ക് തള്ളിയേ പോവുള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാൻ സാധ്യത, അങ്ങോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടിമട വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ അങ്ങോട്ട് വേണ്ട അങ്ങോട്ട് ചാടുള്ളൂ. അതാണ് മരം പണിയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസ്. ശരിക്കും താഴത്തേക്കാണ് ചാടിക്കേണ്ടത്. അപ്പോൾ ആ വഴിക്ക് വെച്ച് കയറ്റാം എന്നുള്ള ഇൻറ്റൻഷനാണ്. താഴത്തേക്ക് അടിക്കാം എന്നുള്ളതാണ് ഞാൻ പോണത്. പക്ഷേ നിൽക്കും വളരെ അപകടം പിടിച്ച പണിയാണ്. ഇത്